അതെ, ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് 2022 ലോകസമ്പന്നരുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന അദാനി ഗ്രൂപ്പ് പൊടുന്നനെ കൂപ്പൂത്തിയത്. ഇതിനു പിന്നാലെ ഗൗതം അദാനിക്കെതിരെ നടത്തിയ ഒരു പ്രതികരണത്തിലൂടെയാണ് അമേരിക്കൻ ശതകോടീശ്വരനായ ജോർജ് സോറോസിന്റെ പേരും ശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. അദാനി നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി ഇന്ത്യയിലെ നരേന്ദ്രമോദി സർക്കാരിനെ ദുർബലപ്പെടുത്തുമെന്നായിരുന്നു സോറോസ് അന്ന് പറഞ്ഞത്. ജർമ്മനിയിലെ മ്യൂണിക്കൽ സെക്യൂരിറ്റി കോൺഫറൻസിനെ അഭിസംബോധന ചെയ്യവെയായിരുന്നു ആ പരാമർശം. ഇപ്പോഴിതാ ഓർഗനൈസ്ഡ് ക്രൈം ആൻഡ് കറപ്ഷൻ റിപ്പോർട്ടിംഗ് പ്രോജക്ട് അദാനി ഗ്രൂപ്പിനെതിരെ പുതിയ റിപ്പോർട്ടുമായി രംഗത്തെത്തിയിരിക്കുന്നു. ആധുനിക ഇന്ത്യയിലെ ഏറ്റവും വലിയ സാമ്പത്തിക ക്രമക്കേടുകളിലൊന്ന് എന്നാണ് അദാനി ഗ്രൂപ്പിന്റെ ഓഹരി തിരിമറിയെ OCRP വിശദീകരിക്കുന്നത്. അദാനി ഗ്രൂപ്പിന്റെ ഓഹരി വില കൃത്യമായി ഉയർത്തിക്കാട്ടാൻ രണ്ട് പങ്കാളികളെയും അവരുടെ ഓഫ്ഷോർ സ്ഥാപനങ്ങളെയും ഉപയോഗിച്ചെന്നാണ് അന്വേഷണത്തിലെ പ്രധാന കണ്ടെത്തൽ. അതായത്, ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഷെയറുകളുടെ മൂല്യം വർദ്ധിപ്പിക്കാൻ അദാനി ഗ്രൂപ്പ് കടലാസ് കമ്പനികളെ ഉപയോഗിച്ചതാണ് പുതിയ ആരോപണം. ഒരു കൂട്ടം അന്വേഷണാത്മക പത്രപ്രവർത്തകരുടെ ആഗോള കൂട്ടായ്മയാണ് OCRP. സോറസും ഇതിന് സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. ആരാണ് ഈ ജോർജ് സോറസ്? അദാനി ഗ്രൂപ്പിൽ എന്താണ് അദ്ദേഹത്തിന്റെ താല്പര്യം? ശതകോടീശ്വരന്മാരുടെ പട്ടികയിലെ വ്യക്തിയാണ് ജോർജ് സോറോസ്. 2021 മാർച്ച് വരെ സോറോസിന്റെ ആസ്തി 8.6 ബില്യൺ US ഡോളർ ആയിരുന്നു. ബിസിനസ് രംഗത്തിനു പുറമെ രാഷ്ട്രീയ രംഗത്തും സോറോസ് മുതൽമുടക്ക് നടത്തുന്നുണ്ട്. ജനാധിപത്യ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഗ്രൂപ്പുകൾക്കും വ്യക്തികൾക്കും സാമ്പത്തിക സഹായം നൽകുന്ന ഓപ്പൺ ഫൗണ്ടേഷനുകളും ഇദ്ദേഹത്തിനുണ്ട്. ജോർജ് സോറോസിനെയും അദ്ദേഹത്തിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനുകളെയും എതിരാളികളും മറ്റ് സർക്കാരുകളും തകർച്ചയുടെ ഏജന്റുകൾ എന്നായിരുന്നു വിശേഷിപ്പിച്ചിരുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ അട്ടിമറിക്കാനുള്ള ഗൂഢാലോചന, കൂട്ടക്കുടിയേറ്റത്തിലൂടെ യൂറോപ്യൻ യൂണിയനിൽ അസ്ഥിരത സൃഷ്ടിക്കുക, അറബ് വസന്ത പ്രക്ഷോഭ പ്രസ്ഥാനങ്ങൾക്കുള്ള ധനസഹായം തുടങ്ങിയ കുറ്റങ്ങളും സോറസിനെതിരെ ചുമത്തിയിട്ടുമുണ്ട്. 1997 ഏഷ്യൻ സാമ്പത്തിക പ്രതിസന്ധിക്ക് പിന്നിലും സോറോസിന്റെ പേര് ഉയർന്നു വന്നിരുന്നു. പ്രതിസന്ധിക്ക് തുടക്കമിട്ട മലേഷ്യയുടെയും തായ്ലൻഡിലെയും കറൻസികൾക്കെതിരെ വാദവെപ്പ് നടത്തിയതിനും സോറോസ് വിമർശിക്കപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ നിരവധി ആരോപണങ്ങൾ നേരിടുന്ന ജോർജ് സോറോസിന്റെ പേര് ഇന്ത്യയിൽ ഉയർന്നു വരുന്നത് എന്തുകൊണ്ടായിരിക്കും? ഇവിടെയാണ് അദാനിയുടെ പ്രതികരണത്തിന്റെ പ്രസക്തിയും. അദാനി ഗ്രൂപ്പിന്റെ ഓഹരി വില കൃത്യമായി ഉയർത്തിക്കാട്ടാൻ രണ്ട് പങ്കാളികളെയും അവരുടെ ഓഫ്ഷോർ സ്ഥാപനങ്ങളുടെയും ഉപയോഗിച്ചെന്നായിരുന്നു OCCR പുറത്തുവിട്ട പുതിയ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. ജോർജ് സോറോസും അദ്ദേഹത്തിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനും OCRPയുടെ ഫണ്ട് ദാതാക്കളാണ്. ഈ ബന്ധം കണക്കിലെടുത്താണ് ജോർജ് സോറോസിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് വിദേശ മാധ്യമങ്ങൾ ശ്രമിക്കുന്നതെന്ന വാദം അദാനി ഗ്രൂപ്പ് നിലവിൽ ഉയർത്തിയിരിക്കുന്നത്. ബ്രിട്ടീഷ് പൗണ്ടിനെ മൂല്യമിടിച്ച് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിനെ അസ്ഥിരപ്പെടുത്തിയ മനുഷ്യൻ എന്ന വിശേഷണവും സോറോസിന് ലഭിച്ചിരുന്നു. ബ്രിട്ടീഷ് പൗണ്ടിനെതിരെ വാദവെപ്പ് നടത്തി 1 ബില്യൺ ഡോളറാണ് അദ്ദേഹം സമ്പാദിച്ചത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്, അന്നത്തെ US പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നിവരടക്കമുള്ള നേതാക്കളെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ളതായിരുന്നു സോറോസിന്റെ പ്രസംഗം. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട നരേന്ദ്രമോദി ഒരു ഹിന്ദു ദേശീയവാദ രാഷ്ട്രം സൃഷ്ടിക്കുകയാണെന്നും കശ്മീരിലെ അർദ്ധ സ്വയംഭരണ പ്രദേശമായ മുസ്ലിം മേഖലയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണെന്നും ദശലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ നാടുകടത്താൻ ശ്രമിക്കുകയാണെന്നും സോറസ് ഇന്ത്യയെക്കുറിച്ചുള്ള തന്റെ ആശങ്കകൾ പങ്കുവെക്കുകയെ വിമർശിച്ചിരുന്നു.